ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും റിനൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ചിക്കൻ ഉണ്ണിയപ്പമാണ്. നിങ്ങളൊക്കെ കേട്ട് കാണും, ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിൽ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 4 എഗ്ഗാണ്. അതൊരു ബൗളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജിഞ്ചർ പേസ്റ്റ്, അതുപോലെ കുറച്ച് ഗാർലിക് പേസ്റ്റ്. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ബൗളിലേക്ക് നമുക്ക് 4 എഗ്ഗും പൊട്ടിച്ച് വയ്ക്കാം. അപ്പോൾ ഈ മുട്ടയും ഇതെല്ലാം കൂടി നമ്മളൊരു ബാറ്റർ രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് തിക്കനായിട്ടാണ് വേണ്ടത്. അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ 4 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്കൊരു ഫോക്കോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ ഒരു ഫോക്ക് വെച്ചിട്ടാണ് ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റ് ചെയ്യല്ലെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എഗ്ഗ് ഇവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ പറ്റുള്ളൂ, ടൈറ്റാണോ ലൂസാണോ എന്നൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പൈസി ആണെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി പറയുന്നത് ഇപ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ ലൂസിലാണ് ആവശ്യം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1 എഗ്ഗ് കൂടെ നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങളിത് ഇവിടെ 1 എഗ്ഗ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബാറ്ററി കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഇത് ഗ്യാസിൽ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ 1 സ്പൂൺ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ നിന്ന് മാറ്റുകയേ ചെയ്യരുത്. എപ്പോഴും ഇത് കുക്കായിട്ട് റെഡിയായി വരുന്നത് വരെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്.
അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് കുറച്ചൊക്കെ ചട്ടിയിൽ നിന്ന് വിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സൈഡൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം. സൈഡ് മാറ്റിയിട്ട് കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എണ്ണയൊന്നും കൂടുതൽ ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ എണ്ണയൊന്നും കൂടുതൽ ഉണ്ടാവില്ല. ഇപ്പോൾ ഇതിൻ്റെ 2 സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇതിൽ കണ്ടില്ലേ, എണ്ണ തന്നെ ഇല്ല. അപ്പോൾ എണ്ണ ഇഷ്ടമില്ലാത്തവർക്കും എണ്ണയുടെ റെസിപ്പി ഒന്നും അധികം കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ബാറ്റർ കൂടെ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, ഒട്ടും പ്രയാസമില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. പിന്നെ ഇതിൽ കൂടുതൽ എണ്ണയൊന്നും ഇല്ലാത്തത് കൊണ്ട് എണ്ണ ഇഷ്ടമില്ലാത്തവർക്കോ അല്ലെങ്കിൽ എണ്ണ കൂടുതൽ കഴിക്കാൻ പറ്റാത്തവർക്കോ അവർക്കൊക്കെ ഇഷ്ടപ്പെടും, അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 സൈഡും ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ആക്കി വെക്കണം കേട്ടോ. എങ്കിലേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി ഇതുപോലെ വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവരും സുഖമായിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.